ಇತ್ತೀಚೆಗೆ ಕಾಸರಗೋಡಿನಲ್ಲಿ ನಡೆದ ಹರತಾಳಕ್ಕೆ ಸಂಬಂಧಿಸಿ ಉಂಟಾದ ಘರ್ಷಣೆಗೆ ಉಪ್ಪಳದ ವ್ಯಾಪಾರಿ ಭವನದಲ್ಲಿ ಶಾಂತಿ ಸಭೆ ನಡೆಯಿತು. ಕಾಸರಗೋಡು ಡಿವೈಎಸ್ಪಿ ಪ್ರದೀಪ್ ಕುಮಾರ್ ಅವರ ನೇತೃತ್ವದಲ್ಲಿ ವಿವಿಧ ರಾಜಕೀಯ ಮುಖಂಡರು, ಸಂಘಟನೆಯ ಪ್ರಮುಖರು ಹಾಗೂ ಧಾರ್ಮಿಕ ಮುಖಂಡರ ಸಮ್ಮುಖದಲ್ಲಿ ಶಾಂತಿ ಸಭೆ ನಡೆಸಲಾಯಿತು. ಶಾಂತಿ ಸಭೆಗೆ ಬಿಜೆಪಿ ಪಕ್ಷದ ಯಾವುದೇ ಪ್ರತಿನಿಧಿ ಹಾಜರಾಗದೆ ಬಹಿಷ್ಕರಿಸಿದ್ರು. ಉಳಿದೆಲ್ಲ ರಾಜಕೀಯ ಹಾಗೂ ಸಂಘಟನೆಯ ಮುಖಂಡರಾದ ರಜಾಕ್ ಚಿಪ್ಪಾರ್, ಬಿವಿ ರಾಜನ್, ಎಕೆಎಂ ಅಶ್ರಫ್, ಶಾಹುಲ್ ಹಮೀದ್, ಹರ್ಷದ್ ಬರ್ಕಾಡಿ, ಉಮರ್ ಬೋರ್ಖಳ, ಫರೀದಾ ಶಕೀರ್, ಸಂಶಾ ಶುಕೂರ್ ಮೊದಲಾದವರು ಭಾಗವಹಿಸಿದ್ರು. ಹಲವು ಮುಖಂಡರು ಪೊಲೀಸರ ಭಾಗದಿಂದ ವೈಫಲ್ಯವಾಗಿರುವುದಾಗಿ ಆರೋಪಿಸಿದ್ರೆ, ಇನ್ನು ಕೆಲವು ಮುಖಂಡರು ಹರತಾಳಕ್ಕೆ ಆಹ್ವಾನ ನೀಡಿದ ಮುಖಂಡರಿಂದಲೇ ವೈಫಲ್ಯವಾಗಿರುವುದಾಗಿ ಆರೋಪಿಸಿದ್ದಾರೆ. ಗಡಿ ಪ್ರದೇಶವಾಗಿರುವ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಮಂಜೇಶ್ವರದ ಕೆಲವೊಂದು ಪ್ರದೇಶಗಳಲ್ಲಿ ಇನ್ನು 2 ಠಾಣೆಗಳನ್ನು ಸ್ಥಾಪಿಸುವಂತೆ ಸಭೆಯಲ್ಲಿ ಒತ್ತಾಯ ಕೇಳಿಬಂತು. ತಪ್ಪೆಸಗಿದವರ ಬಗ್ಗೆ ಸಾರ್ವಜನಿಕರು ಕೂಡ ಪೊಲೀಸರೊಂದಿಗೆ ಸಹಕರಿಸಿದ್ರೆ ಊರಲ್ಲಿ ಶಾಂತಿಯನ್ನ ಕಾಪಾಡಬಹುದು ಎಂದು ಡಿವೈಎಸ್ಪಿ ಹೇಳಿದ್ರು. അതിലൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. 2-3 ദിവസമായിട്ട് നമ്മൾ ആ പ്രദേശത്ത് ഉണ്ട്, കർണാടകയുടെ സ്ഥലത്തൊക്കെ പോയിട്ട് അതിൽ 6 പ്രതികൾ നമ്മുടെ കയ്യിലുണ്ട്. 6 പ്രതികളെ ഇന്ന് നമ്മൾ കോടതിയിൽ കൊടുക്കും. അതാരും ആരെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്നതോ ഒന്നുമല്ല. ഞങ്ങൾ ആ അവിടെ ഭാഗ്യത്തിനൊരു ക്യാമറ ഉണ്ടായിരുന്നു. ആ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ വെച്ച് ആളുകളെ കൊണ്ട് ഐഡന്റിഫൈ ചെയ്തിട്ടൊക്കെ പിടിച്ചതാണ്. ആ ക്യാമറ നമ്മൾ അവിടെ നിന്ന് സീസ് ചെയ്തു കോടതിയിൽ ഇന്ന് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ കേസിന്റെ അന്വേഷണം വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ എല്ലാ കേസിന്റെ അന്വേഷണവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചില പ്രശ്നങ്ങളൊക്കെ കാണുമായിരിക്കും. പിന്നെ നമ്മുടെ പോലീസിന്റെ വിന്യാസം അന്നത്തെ ദിവസങ്ങളിൽ ഉണ്ടായ വിന്യാസത്തെ കുറിച്ച് പറയാം. ഇപ്പോഴുള്ള സമരങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കും. പഴയ കാലത്തൊക്കെ ഹർത്താൽ പ്രഖ്യാപിക്കുന്ന ദിവസങ്ങളിൽ ഹർത്താൽ ദിവസം മഞ്ചേശ്വരത്ത് നമുക്ക് ശാന്തിയും സമാധാനത്തോടും കൂടി ഇനിയും ഒന്നിച്ച് നമുക്ക് ജീവിക്കണ്ടേ എന്നുള്ള ചോദ്യം വളരെയധികം പ്രസക്തമാണ്. കാരണം മഞ്ചേശ്വരം എന്നുള്ള ഈ നാട്ടിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും ഉണ്ടായിട്ടില്ല. മതസൗഹാർദ്ദത്തിന് പേരുകെട്ട സ്ഥലമാണ് മഞ്ചേശ്വരം. എന്തിനേറെ ഉത്തര ഭാരതത്തിൽ ത്രിവേണി സംഗമം ഉള്ളതുപോലെ ഞങ്ങളുടെ മഞ്ചേശ്വരത്തും ത്രിവേണി സംഗമം ഉണ്ട്.